മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, അമ്മേ എന്ന് ആദ്യം ഉച്ചരിച്ച ഭാഷ, മുത്തശ്ശി കഥകൾ പറഞ്ഞു തന്ന ഭാഷ, അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ഭാഷ, അതാണ് മാതൃഭാഷ, നമ്മുടെ മലയാളം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, സ്വന്തം ഭാഷയെ പെറ്റമ്മയായും മറ്റുള്ള ഭാഷകളെ പോറ്റമ്മയായും കാണിക്കുന്ന ഈ വരികൾ മഹാകവി വള്ളത്തോൾ രചിച്ചതാണ്. ഒരു കുഞ്ഞ് ആദ്യമായി ഉച്ചരിക്കുന്നത് മാതൃഭാഷയാണ്. മാതൃഭാഷയിൽ അറിവ് നേടുക എന്നത് ഓരോ വ്യക്തിയെയും സംബന്ധിച്ച ആവശ്യമാണ്. മനുഷ്യ മനസ്സിൻ്റെ വിചാരങ്ങളും ആശയധാരകളും സ്വഭാഷയിലൂടെ മാത്രമേ ഏറ്റവും മനോഹരമായി ആവിഷ്കരിക്കുവാൻ സാധിക്കുകയുള്ളൂ. 2000 വർഷത്തോളം പഴക്കവും പാരമ്പര്യവും അവകാശപ്പെടുന്ന നമ്മുടെ മാതൃഭാഷയുടെ ഇന്നത്തെ അവസ്ഥ ആരെയും ലജ്ജിപ്പിക്കും. സ്വാതന്ത്ര്യം കിട്ടി അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും കേരളത്തിൻ്റെ ഭരണഭാഷ ഇന്നും ഏറെക്കുറെ ഇംഗ്ലീഷ് തന്നെയാണ്. വിദേശ ഭരണം പോയി തദ്ദേശ ഭരണം തുടങ്ങിയിട്ടും ആലപ്പുഴ ആലപ്പിയായും കോഴിക്കോട് കാലിക്കറ്റായും ഈ അടുത്ത കാലം വരെ നിലനിന്നിരുന്നു. ജനിക്കും നിമിഷം തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനായി ഭാരതൻ പേരങ് ഇംഗ്ലണ്ടിലാക്കിനാൻ എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ വരികൾ മലയാളികളുടെ പൊങ്ങച്ചത്തിൻ്റെയും വിദ്യാധാരകളുടെയും തൊലിക്കട്ടിക്ക് ഇന്നും ഒരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല. ഒരു ഭാഷ മരിക്കുമ്പോൾ ഒരു സംസ്കാരം കൂടിയാണ് ഇല്ലാതാകുന്നതെന്ന് നാം ഓർക്കണം. നമ്മുടെ ഭാഷയും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ടാകണം നാം മറ്റു ഭാഷകൾ പഠിക്കേണ്ടത്. ആംഗ്ലേയവൽക്കരിക്കപ്പെട്ട ഭരണസമ്പ്രദായത്തിൽ മലയാളത്തിൻ്റെ പ്രാധാന്യം ഇന്ന് കുറഞ്ഞു വരുന്നു. ആംഗ്ലേയവൽക്കരിക്കപ്പെട്ട ഭരണസമ്പ്രദായത്തിൽ മലയാളത്തിൻ്റെ പ്രാധാന്യം ഇന്ന് കുറഞ്ഞു വരുന്നു. മറ്റുള്ള ഭാഷകൾ പഠിക്കുന്നത് നല്ലതാണ്, എന്നാൽ അതൊരിക്കലും മലയാളത്തെ മറന്നുകൊണ്ടാകരുത്. ഏറെ വൈകിയാണെങ്കിലും 3 കോടിയിലേറെ പേരുടെ നാവിൽ മധുരം നിറക്കുന്ന നമ്മുടെ കൈരളിക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരിക്കുന്നു. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരിക്കുന്ന ഇന്ത്യയിലെ 5ാമത്തെ ഭാഷയാണ് നമ്മുടെ മലയാളം. നമ്മുടെ ഭാഷയും അത് പടുത്തുയർത്തപ്പെട്ട സംസ്കാരവും അംഗീകരിക്കപ്പെട്ടതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ അവസരത്തിൽ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രസംഗം ഉപസംഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.